ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു സബാസ് വേൾഡ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി പത്തിരിയുമായിട്ടാണ്. വേറൊന്നുമല്ല, ഗ്രീൻ പത്തിരിയാണ് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പത്തിരിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. ഇതുപോലെ കുറച്ച് മല്ലിയില കൂടി എടുക്കാം. പിന്നെ വേണ്ടത് ചെറിയ ചൂടുള്ള വെള്ളമാണ്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനായി മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തോട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കാം. ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി ഈ അരിപ്പൊടിയിലേക്ക് ഈ മല്ലിയില അരച്ചത് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ചായി വെള്ളം ചേർത്തോട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഇതുപോലെ നന്നായി കുഴച്ചെടുക്കുക. ഇതുപോലെ നൈസായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കാം. എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് ചുട്ടെടുക്കാം. അതിനായി ഇതുപോലൊരു പാൻ ഗ്യാസിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഇതുപോലൊരു പ്രസ് എടുത്ത് ഇതിലേക്കൊരു കൊട്ട വെച്ച് കൊടുത്ത് ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇങ്ങനെ അമർത്തി പരത്തി കൊടുക്കുക. അപ്പോൾ നന്നായി പരന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അതിനായി ഞാൻ ചെറിയ തുണിയിലൊന്ന് എണ്ണ തടവി ഇതിലേക്ക് പാനിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ പത്തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. പത്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ഒന്ന് കുക്കായി വരുമ്പോൾ ഇതൊന്ന് മറിച്ചിടാം. ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. മറ്റേ സൈഡ് കൂടി ഒന്ന് കുക്കായി വന്നതിന് ശേഷം വീണ്ടും മറിച്ചിട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് പൊങ്ങി വരുന്നതാണ് ഈ പത്തിരിയുടെ പരുവം. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും.